മര്യാദയ്ക്കങ്ങ് പോയി ആ ചാണകക്കുഴിയിൽ ചാടിയാൽ പോരെ? എന്തിനാണ് ഇങ്ങനെ ആളുകളെ ചിരിപ്പിക്കാൻ വീരവാദം അടിക്കുന്നത്? ജോണി നല്ലൂർ പറയുന്നത് ഇടത്തുനിന്നും വലത്തുനിന്നും ഒക്കെ ഇങ്ങനെ ആളുകൾ ഒഴുകി വരുമെന്നാണ് ജോണി നല്ലൂരിനോടൊപ്പം. ഇപ്പോൾ നിൽക്കുന്ന പാർട്ടികളിൽ ഇനിയൊരവസരവും ലഭിക്കാൻ പോകുന്നില്ല. തങ്ങളുടെ രാഷ്ട്രീയ ഭാവി അവിടെ നിന്നാൽ ഇരുളടഞ്ഞതാണ് എന്ന് തോന്നുന്ന ചില അപ്രസക്തരായ വ്യക്തികൾക്ക്, അതങ്ങനെ തന്നെ അടിവരയിട്ട് പറയണം, അപ്രസക്തരായ വ്യക്തികൾ, അവർക്ക് ഒരു ലാവണം എന്നുള്ള നിലയിൽ ഇതിനെ കാണാം. കാരണം ബി ജെ പി കൊടുക്കുന്ന എച്ചിൽ കഷണങ്ങൾ നക്കി തിന്നാനുള്ള ഒരു അവസരം ലഭ്യമാവുകയാണ്. എന്തെങ്കിലുമൊക്കെ അവിടെ ഇവിടെയുമൊക്കെ കേന്ദ്രത്തിൻ്റെ ഏതെങ്കിലും സ്ഥാപനങ്ങളിലൊക്കെ ഡയറക്ടർ പദവി അതും ഇതുമൊക്കെ കിട്ടും. അങ്ങനെയെങ്കിലും ശിഷ്ടകാലം കഴിച്ചു കൂട്ടാം. അതല്ലാതെ ജോണി നല്ലൂരിനെ പോലെയുള്ള ആളുകൾ ഒരു ദേശീയ രാഷ്ട്രീയ പാർട്ടി ഉണ്ടാക്കി ഇവിടെ കർഷകരെ മുഴുവൻ സംരക്ഷിക്കാൻ പോവുകയാണ്, അതിനുവേണ്ടി ഇതാ ആളുകൾ ഇങ്ങനെ ക്യൂ നിൽക്കുകയാണ് എന്നൊക്കെ പറഞ്ഞാൽ ആളുകൾ മൂക്കത്ത് വിരൽ വയ്ക്കത്തേ ഉള്ളൂ. ജോണി നല്ലൂരിൻ്റെയൊക്കെ ജനപ്രീതി എത്രയാണ് എന്നുള്ളത് ഈ നാട് കണ്ടിട്ടുള്ളതാണ്. എവിടെയാണ് ഓരോ ആഴ്ചയിലും നിൽക്കുന്നത് എന്ന് പോലും അറിയാൻ പറ്റാത്ത സാഹചര്യമുള്ള വ്യക്തികളാണ്. അവരൊക്കെയാണ് നവരാഷ്ട്രീയ ബോധം കേരളീയരിൽ ഉണ്ടാക്കിയെടുക്കുന്നതിന് വേണ്ടിയിട്ടുള്ള പോരാട്ടം തുടങ്ങാൻ പോകുന്നത് അത്രേ. അതും ബി ജെ പിയോടൊപ്പം ചേർന്ന്. ഈ കഴിഞ്ഞ ദിവസം ഈ ജോണി നല്ലൂർ ഈ രാജി പ്രഖ്യാപിച്ചുകൊണ്ട് കർഷകരുടെ ക്ഷേമത്തിന് വേണ്ടിയൊക്കെ പറഞ്ഞ കാര്യങ്ങളെക്കുറിച്ച് ചാനൽ ചർച്ചകളിൽ വന്നിരുന്ന ആളുകൾ മറുചോദ്യം ചോദിക്കുമ്പോൾ ഈ ജോണി നല്ലൂരിനോടൊപ്പം നിൽക്കുന്ന മാത്യു സ്റ്റീഫൻ തുടങ്ങിയ ആളുകളൊക്കെ പല ചർച്ചകളിൽ പങ്കെടുത്തിരുന്നു. ഇവർക്കൊന്നും മറുപടിയില്ല. ഇവരെന്ത് ചെയ്തു കർഷകർക്ക് വേണ്ടി? ബി ജെ പി കഴിഞ്ഞ 9 വർഷമായി കർഷകർക്ക് എന്ത് ചെയ്തു? ആ ബി ജെ പിയോടൊപ്പം ചേർന്നിട്ട് എന്ത് കർഷകർക്ക് വേണ്ടി ഉണ്ടാക്കി കൊടുക്കാനാണ് ഇവർ ആഗ്രഹിക്കുന്നത്? അപ്പോൾ ഒരു കപടത, കർഷകരെ അവർ മറയാക്കുന്നു. സംഘിപ്പാളയത്തിൽ അണിനിരക്കുന്നതിന് ഞങ്ങൾ കർഷകരെ മുൻനിർത്തി ഇതാ പോരാട്ടം ആരംഭിക്കുന്നു എന്ന് പ്രതീതി ജനിപ്പിക്കാൻ ശ്രമിക്കുന്നു, അത്രമാത്രമാണ്. അല്ലാതെ ഈ ജോണി നല്ലൂരോ ഈ പറയുന്ന മാത്യു സ്റ്റീഫനോ ജോർജ് എ മാത്യുവോ ഒന്നും വിചാരിച്ചാൽ കേരളത്തിലെ കർഷക സമൂഹത്തെയും ഒരടിപോലും അവരുടെ നിലപാടുകളിൽ നിന്ന് ചലിപ്പിക്കാനാകില്ല. കാരണം അങ്ങനെ ചലിപ്പിക്കാനാകണമെങ്കിൽ ഈ കേന്ദ്ര സർക്കാരിൽ എന്തെങ്കിലും പ്രതീക്ഷ വേണ്ടേ? ഇപ്പോൾ റബ്ബറിന് 300 രൂപ തന്നാൽ എം ബി എ തരാം എന്ന് പാംബ്ലാനി പിതാവ് പറഞ്ഞിട്ട് പോലും ആ 300 രൂപ ആക്കാമെന്നുള്ള പ്രഖ്യാപനം എന്തുകൊണ്ട് കേന്ദ്രത്തിന് ഇതുവരെ നടത്താൻ സാധിക്കുന്നില്ല? ഇപ്പോൾ കെ സുരേന്ദ്രൻ കഴിഞ്ഞ ദിവസം വന്ന് പിണറായി വിജയൻ 250 രൂപ ആക്കാമെന്ന് പറഞ്ഞില്ലേ? അപ്പോൾ പിണറായി വിജയൻ അതൊന്ന് ആക്കി തന്നാൽ നല്ലതായിരുന്നു എന്ന് പറയുകയാണ്. സംസ്ഥാന സർക്കാരാണ് അത് ചെയ്യേണ്ടത് എന്ന് പറയുകയാണ്. അങ്ങനെ സംസ്ഥാന സർക്കാർ ചെയ്യേണ്ടുന്ന ഒരു കാര്യമായിരുന്നുവെങ്കിൽ പാംബ്ലാനി പിതാവ് അത് പറയില്ലായിരുന്നല്ലോ, 300 രൂപ നിങ്ങൾ കേന്ദ്രമാക്കി തരണമെന്ന്. അപ്പോൾ ഇതാണ് അവസ്ഥ. കർഷകൻ്റെ കാര്യം പറഞ്ഞ് കർഷകൻ ഭയങ്കര ദുരിതത്തിലാണ് എന്ന് ഇങ്ങനെ വൈകാരികമായി പറഞ്ഞതുകൊണ്ട് കാര്യമില്ല.